हाई फ्रेंड्स बी फोर वेरटटी चानल स्वागत इन नमुक वीटी तेरह अटी चिकन बिर्याणी उ नोक आदमें या चिकन मसाल चेर्त वरत इन आवश्यक मलचप पुदल वेत पेस्ट इंजी पचमुग् पेस्ट क्यारट अल चुदायटरी आवश्यक सवोल ताड़ी इव कनम कुरी अंडिपरीप मुंदी अलप चेरी आदमें नमुक चिकन तैयार अर पात्र अल्प वेच्चक इतना आवश्यक करवापट ग्राबू ऐल इव चेत नाईट मूत पोटी पाक आगे शेषम अरव सवाळ चेर्त नन्नायिट्ट इलक्की सवाळ वळन्नु वरुम्बोळ नेरत्ते अरिव तक्काळि कूडि नमुक्क इतिलेक्क चेर्त तक्काळि कूडि चेर्त्त नमुक्क नन्नायिट्ट इलक्की कोडुक्कां इन नमुक नेरते एड़ुत्तु वच्चा इंजी पच्चमुळक पेस्ट अल्पम इतिलेक्क चेर्त्तु कोडुक्कां एड़ुत्तु वच्चा वेळुत्तुळ्ळि पेस्ट कूडि अल्पम चेर्त्तु कोडुक्कां अतिनु शेषं नन्नायिट्ट इळक्कि कोडुक्कां पेस्टिंग पचमण मारी वरुद्वे इलाक इन पचमण मारी पाक आई वन इन अल्प मजलपुड़ी चेर्त अल्प मुलग पड़ी मलिपड़ी कूड़ी चेर्त नाईट मसाल पड़वे इलाक इनिदिलेक्क अल्पम चिकन मसाल चेर्त्तु कोडुक्कुन्नुण्ड् नन्नायिट्ट् इळक्कि कोडुक्काम् अतिलेक्क् नेरत्ते एडुत्तु वच्च मल्लिच्चप्प् कुरच्च् चेर्त्तु कोडुक्काम् नमक वरते चिकन चेर्त इवे 3 किलो चिकन मसाल चिकन नुपान इलाक नम्बर चिकन इवे रेडी आनी बिर्याणी की वेंड राइस तैयार अगर पात्र अल्प सणफ्लवर ओइल नेर्त इनि ग्राबू करवापट ऐल इव कूड़ी चेर्त मूत वो अल्प सवाल इतना अं पाक वो अल्प वेल चेर्त इवे 1.5 किलो बिर्याणी अरी आदमी 3 कप वेमें अल्प उप
ഉപ്പ് ചേർത്ത് കൊടുക്കാം അല്പം മല്ലിച്ചപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കനം കുറച്ച് അരിഞ്ഞു വെച്ച കാരറ്റും ചേർത്ത് കൊടുക്കാം വെള്ളം പാകത്തിന് തിളച്ചു വന്നിട്ടുണ്ട് നേരത്തെ കഴുകി വെച്ച ബിരിയാണി അരി ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം ചെറുതായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം ഇനി നമുക്ക് അല്പസമയം ഇത് മൂടി വെക്കാം ഇപ്പോൾ നമ്മുടെ റൈസ് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട് വെള്ളമൊക്കെ കറക്റ്റ് ആയിരുന്നു ഇനി നമുക്ക് നേരത്തെ റെഡിയായ ചിക്കനിലേക്ക് കുറച്ച് റൈസ് ഇട്ട് കൊടുക്കാം അല്പം നെയ്യ് ഒഴിച്ച് കൊടുക്കാം ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അല്പം നെയ്യ് ഒഴിച്ച് കൊടുക്കാം അതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം അണ്ടിപ്പരിപ്പ് വറുത്തെടുത്ത ശേഷം അല്പം മുന്തിരി കൂടി നമുക്ക് വറുത്തെടുക്കാം ഇനി നമുക്ക് അല്പം നെയ്യ് കൂടി നേരത്തെ റെഡിയാക്കി വെച്ച റൈസിലേക്ക് ചേർത്ത് കൊടുക്കാം അതിലേക്ക് വറുത്തെടുത്ത അണ്ടിപ്പരിപ്പും മുന്തിരിയും അല്പം ചെറു കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം അതിനുശേഷം ബാക്കി റൈസ് കൂടി നമുക്ക് മുകളിൽ ചേർത്ത് കൊടുക്കാം നന്നായിട്ടൊന്ന് പൊത്തി വെക്കാം അതിനുശേഷം നേരത്തെ അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പും പുതിനയിലയും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം നമുക്ക് ബാക്കിയുള്ള ക്യാരറ്റും അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതുകൂടി നമുക്കിതിലേക്ക് നന്നായിട്ട് ചേർത്ത് കൊടുക്കാം ഇനി ഇതിനു മുകളിലായിട്ട് അല്പം നെയ്യ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം റൈസ് കട്ട പിടിക്കാതിരിക്കാനാണ് ഇങ്ങനെ നെയ്യ് ചേർത്ത് കൊടുക്കുന്നത് ഇനി നമുക്ക് ദം ഇട്ട് കൊടുക്കണം അതിനായിട്ട് പാത്രത്തിൻ്റെ സൈഡിൽ നമുക്ക് മാവ് കുഴച്ച് ഒട്ടിച്ച് ചേർക്കാം ഇനി നമുക്ക് ഇത് മൂടി നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം അതിനുശേഷം നമുക്ക് അടുപ്പത്ത് വെച്ച് ഇതിന് മുകളിലായിട്ട്
കനൽ ഇട്ട് കൊടുക്കാം അല്പസമയം നമുക്ക് ഇങ്ങനെ തന്നെ അടുപ്പത്ത് വെക്കാം അതിനുശേഷം നമുക്ക് മൂടി തുറന്നു കൊടുക്കാം കണ്ടോ ഇപ്പോ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ട് വന്നിട്ടുണ്ട് അങ്ങനെ മൂടി വെച്ചതുകൊണ്ട് നല്ലൊരു ഫ്ലേവറും മല്ലിച്ചപ്പിന്റെയും പുതിനയിലയുടെയും ഒക്കെ ഇനി നമുക്ക് ഇതിനു മുകളിലായിട്ടുള്ള ചോറ് കുറച്ച് കുറച്ചായിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം ചോറ് നന്നായിട്ട് ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് അടിപൊളി ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട് അപ്പോൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നല്ല അരി നോക്കി എടുക്കാൻ ശ്രദ്ധിക്കുക കറക്റ്റ് പാകത്തിന് നമ്മുടെ റൈസ് വെന്ത് വന്നിട്ടുണ്ട് ചിക്കൻ ആണെങ്കിലും വറുത്തെടുത്തപ്പോൾ ഒത്തിരി മുരിഞ്ഞു പോകാതെ കറക്റ്റ് ലെവലിൽ കിട്ടിയിട്ടുണ്ട് മല്ലിച്ചപ്പിന്റെയും പുതിനയിലയുടെയും ഒക്കെ ഒരു നല്ലൊരു മണം നമുക്ക് ചൂടോട് കൂടി തന്നെ ഉപയോഗിക്കാവുന്നതാണ് സെർവിംഗ് ഡിഷിലേക്ക് കുറച്ച് നമുക്ക് മാറ്റാം അങ്ങനെ വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ നമുക്ക് ബിരിയാണി തയ്യാറാക്കി എടുക്കാൻ സാധിക്കും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം താങ്ക്യൂ